കരമുക്ക് പൂത്തൃക്കോവ് ശ്രീ നരസിംഹമൂർത്തി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനത്തോടനുബന്ധിച്ച് കലാസന്ധ്യ നടന്നു. ഞായറാഴ്ച വൈകിട്ട് ടീം കിടിലം കൈകൊട്ടിക്കളി സംഘം തൃശൂർ, മയൂഖ കാരമുക്ക് എന്നീ ടീമുകൾ അവതരിപ്പിച്ച കൈകൊട്ടിക്കളിയും തുടർന്ന് കാഞ്ഞാണി ശിവപ്രിയ നാട്യകല നടത്തിയ നൃത്താർച്ചനയും ഉണ്ടായിരുന്നു. പരിപാടികൾക്ക് ക്ഷേത്രം സംരക്ഷണ സമിതി പ്രസിഡന്റ് ഷാജി കുറുപ്പത്ത്, സെക്രട്ടറി PB വേണു, ട്രഷറർ സൂര്യനാരായണൻ K, ക്ഷേത്രം ട്രസ്റ്റി ചെങ്ങന്നൂർ മന മുരളീധരൻ നമ്പൂതിരി തുടങ്ങിയവർ നേതൃത്വം നൽകി. Thank you.